ചെന്നൈ മുഴുവനും വെള്ളപ്പൊക്കത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ വെറും 5 രൂപയ്ക്ക് ചെന്നൈ മെട്രോ റെയിൽ അവരുടെ 41 റെയിൽവേ സ്റ്റേഷനും യാത്ര ചെയ്തോളൂ എന്ന് പറയുന്ന തമിഴ്നാടിന്റെ നല്ല മനസ്സിനെ നമ്മൾ കണ്ടില്ല എന്ന് ഒരിക്കലും നടിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോഴേ വെറും 5 രൂപയ്ക്ക് ഞാൻ ഇന്ന് ചെന്നൈ മെട്രോന്റെ 41 സ്റ്റേഷൻ സ്റ്റാർട്ടിംഗ് പോയിന്റ് വിംകോ നഗർ ഡിപ്പോ ഇവിടെ തൊട്ടിട്ട് ഇങ്ങനെ താഴെക്കൂടെ പോയി ബ്ലൂ ഗ്രീനും എയർപോർട്ട് പിന്നെ ഇവിടെ സെൻറ്റ് തോമസ് ഇങ്ങനെ എഴുതി കൂടെ ഇങ്ങനെ വരും. അപ്പോൾ ഈ 41 റെയിൽവേ സ്റ്റേഷൻസ് മെട്രോ സ്റ്റേഷൻ കേട്ടോ, മെട്രോ അത് മൊത്തം ഞാനിന്ന് ട്രാവൽ ചെയ്യുമ്പോൾ വെറും 5 രൂപയ്ക്ക്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഇപ്പം കാണിച്ചു തരാട്ടാ. ഞാൻ ഇപ്പം ടിക്കറ്റ് വെക്കാം. കാണിക്കാം കേട്ടോ. പേ ടി എം എടുത്തു കേട്ടോ. പേ ടി എമ്മിൽ നമ്മുടെ QR എടുത്ത് ഫ്രം എടുത്തു വിംകോ. നോക്കിയേ, ഫസ്റ്റ് സ്റ്റേഷൻ കേട്ടോ വിംകോ ആണ്. അപ്പോൾ നമ്മളിടുന്നു വിംകോ. അയ്യോ, ഇവിടെ തൊട്ടിട്ട് ലാസ്റ്റത്തെ സ്റ്റേഷൻ എയർപോർട്ട്. സംഭവം പൊളിയില്ലേ? 5 റുപ്യ. നോക്കിയാ ഒന്നുകൂടി നോക്കിയാൽ പറ്റിക്കലല്ല കേട്ടോ. 5 റുപ്യ, വെറും 5 റുപ്യാണ് കേട്ടോ. വെറും 5 രൂപ. ഞാനിപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാൻ പോകണം. പറ്റിക്കലല്ല. ഫസ്റ്റ് നോക്കുക, പ്രൊസീഡ് ടു പേ. ഓക്കെ, സെറ്റ്. പേയ്മെൻ്റ് ആയി. ഇതോ ടിക്കറ്റ് കേട്ടോ. കണ്ടോ? അപ്പോൾ ചെന്നൈയിലെ മെട്രോ ആദ്യം തൊട്ട് അവസാനം വരെ മൊത്തം 41 സ്റ്റേഷൻ കേട്ടോ. മെട്രോൻ്റെ 41 സ്റ്റേഷൻ മൊത്തം ഞാൻ വെറും 5 രൂപയ്ക്ക്, അത്രയ്ക്ക് വെറും 5 രൂപയ്ക്ക് മൊത്തം അടിച്ച് പൊളിച്ച് കറങ്ങാൻ പോവാണ്. അപ്പോൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് സത്യാവസ്ഥ. അതാ കണ്ടോ, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ പോയാൽ എത്ര രൂപയാണെന്നുള്ള എവിടെയാണ് കാണിക്കണത്? ഇതാ പേയ്മെൻറ്റ് ഡീറ്റെയിൽ പോയാൽ നോക്കിയാൽ നന്നായി നോക്കിയാൽ 5 രൂപ കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്നല്ലേ, വേറൊന്നും അല്ല. ഇന്ന് നമ്മുടെ ചെന്നൈ മെട്രോൻ്റെ ഫൗണ്ടേഷൻ ഡേ ആണ്. ഡിസംബർ 3-ാം തീയതി ഫൗണ്ടേഷൻ ഡേ ആണ്. അതുകൊണ്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന എല്ലാ ടിക്കറ്റുകൾക്കും ഫ്രീ ആണ്. ഇപ്പോൾ ഫ്രീ എന്നല്ല, ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന എല്ലാ ടിക്കറ്റുകളും മൊത്തം 5 രൂപ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ സ്റ്റേഷൻ്റെ ഏത് അറ്റം തൊട്ട് ഏത് അറ്റമാണെങ്കിലും മാറ്ററേ അല്ല. വെറും 5 രൂപയ്ക്ക് നിങ്ങൾക്ക് എൻറ്റയർ ചെന്നൈ മെട്രോ ഫുള്ളായിട്ട് ഒരു ദിവസം, ഇന്ന് രാവിലെ തൊട്ട് രാത്രി വരയ്ക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കറങ്ങാം. അപ്പോൾ ഞാനൊന്ന് മൊത്തം ചെന്നൈ ഒന്ന് കറങ്ങാൻ പോകണം. നിങ്ങൾ വരണ്ട, വേഗം വന്നോട്ടാ. ഇപ്പോൾ അടുത്ത ഫൗണ്ടേഷൻ ഡേയ്സിലേക്ക് നിങ്ങൾക്ക് നടക്കുള്ളൂ തോന്നുന്നു. കുഴപ്പമില്ലാത്തത്.